ഇന്ന് മഡഗാസ്കറിൻ്റെ 64ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. 1960-ലാണ് ഫ്രാൻസിൻ്റെ കോളനിയായിരുന്ന ഈ ദ്വീപ് സ്വാതന്ത്ര്യം സ്വായത്തമാക്കുന്നത്. മഡഗാസ്കറിലെ എല്ലാവരും ആഘോഷമാക്കുന്ന രണ്ട് പ്രധാന അവസരങ്ങളാണ്. ഒന്ന് പുതുവർഷ ദിനവും, രണ്ട് സ്വാതന്ത്ര്യ ദിനവും. ജൂൺ 26-ന് ആഘോഷിക്കുന്ന സ്വാതന്ത്ര്യ ദിനത്തിനൊരുക്കമായി പാവപ്പെട്ടവനോ പണക്കാരനോ എന്ന ഭേദമില്ലാതെ എല്ലാ ഭവനങ്ങളിലും പതാക നാട്ടിയിരിക്കും. കളികളും കായിക മത്സരങ്ങളും സംഘടിപ്പിക്കും. ആഘോഷ ദിവസം വലിയവരും വിദ്യാർത്ഥികളും നിരനിരയായി വന്ന് ചടങ്ങുകളിൽ പങ്കാളിത്തം വഹിക്കുന്നു. പതാക ഉയർത്തി ദേശീയഗാനം ആലപിച്ചതിന് ശേഷം കളികളും പ്രസംഗങ്ങളും ക്രമമായി നടത്തപ്പെടും. ക്ഷണിക്കപ്പെടുന്ന അതിഥികൾക്കും ഭാരവാഹികൾക്കും ഭക്ഷണവും ഉണ്ടായിരിക്കും. ഞങ്ങളുടെ പിതാക്കന്മാരുടെ പ്രിയപ്പെട്ട ജന്മസ്ഥലമേ എന്ന് തുടങ്ങുന്ന മഡഗാസ്കറിൻ്റെ ദേശീയ ഗാനം മനോഹരം തന്നെയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിൽ 64 വർഷം സഞ്ചരിച്ചിട്ടും രാജ്യം ദാരിദ്ര്യത്തിൻ്റെ അടിമ തന്നെയാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ അത്തരം ജനസംഖ്യയില്ലെങ്കിലും ഗ്രാമങ്ങളിലെ അഭിവൃദ്ധി വളരെ സാവധാനമാണ്. വളർത്തു മൃഗങ്ങൾ വിൽക്കപ്പെടുമ്പോൾ അവർ ഒരിക്കലും സ്വതന്ത്രരാകുന്നില്ലല്ലോ. അവരുടെ യജമാനൻ മാറുന്നു എന്ന വ്യത്യാസമേ ഉള്ളൂ. ഒന്നിൽ നിന്നുള്ള സ്വാതന്ത്ര്യം മറ്റൊന്നിൻ്റെ അടിമത്തത്തിലേക്കാണ് പലപ്പോഴും നമ്മെ നയിക്കുക. സ്വാതന്ത്ര്യം പ്രാപിച്ച പല രാജ്യങ്ങളുടെയും അവസ്ഥയാണിത്. കുറച്ചു പേരുടെ തന്നിഷ്ടം നടത്തുവാൻ ഭൂരിഭാഗം അടിമകളാക്കപ്പെടുന്നതാണ് നാം ദിവസവും കണ്ടുവരുന്നത്. അത് രാഷ്ട്രീയത്തിലായാലും മതത്തിലായാലും സ്വതന്ത്രനെന്ന് അഭിമാനിക്കുന്ന നമ്മളിൽ പലരുടെയും അവസ്ഥയാണിത്. കയറിൻ്റെ അറ്റത്ത് കുരുക്കപ്പെട്ട് ചാടിക്കളിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന കുരങ്ങനെ പോലെ പലതിൻ്റെയും അടിമ. യേശുനാഥൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞത് ഇതാണ്: സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അസത്യമുള്ളിടത്ത്, വഞ്ചനയുള്ളിടത്ത്, സ്വാർത്ഥതയുള്ളിടത്ത് സ്വാതന്ത്ര്യം ഒരു സ്വപ്നമായി അവശേഷിക്കും. അത് വീട്ടിലായാലും നാട്ടിലായാലും സഭയിലായാലും. ഉയർന്ന വിദ്യാഭ്യാസം നേടിയതുകൊണ്ട് മാത്രം ജ്ഞാനമുണ്ടാകണമെന്നില്ലല്ലോ. വഴിയും സത്യവും ജീവനുമായ ഈശോനാഥൻ നമ്മെ എല്ലാവരെയും പരസ്പരം ബഹുമാനിക്കുന്ന യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുകയും അതിനായി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്യാം. മഡഗാസ്കറിൽ നിന്നും ഫാദർ ജോൺസൺ തളിയത്ത്.